Calorie tracking, recipes, diet plans, water tracking, health farming is simple. ഇല്ലില്ല വീഡിയോ പോകുന്നുണ്ട്, വീഡിയോ ലൈവ് പോകുന്നുണ്ട്. ഇല്ല, അവരുടെ ഫാമിലിനോടെ നിർത്തിക്കോ, ഫോട്ടോ എടുക്കാനായിട്ട് അവരുടെ മക്കളെ നിർത്തിയിട്ടൊക്കെ.
ആയിരത്തിയാണ് ഞാൻ എന്നാ അറിയോ ലൈവ് പോണ്ട് ഇപ്പൊ കുറഞ്ഞാലേ ലിങ്ക് ഇട്ട് കൊടുത്താൽ മതി അവിടെ യൂട്യൂബിൽ വെച്ചാൽ ലിങ്ക് തരാം അപ്പൊ അവരെ ബാക്കിലെ കിട്ടും മാസ്കൊന്ന് മാറ്റിയില്ല തൽക്കാലം മാസ്കൊന്ന് മാറ്റി മാസ്കൊന്ന് തൽക്കാലം നടക്കാറ്റി എടുക്കും വീടിലേക്ക് വെക്കണോ മാസ്ക് ഒന്നും മാറ്റിക്കോ മാറ്റി താടിന്ന് മാറ്റിക്കോ താടിന്ന് മാറ്റി ചെറുതുണ്ടോ
Thank you.
കർത്താവ് ഈ കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസി ആശ്വസിപ്പിക്കണം. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്റെ കർത്താവെ നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവെ നീ അണയുമ്പോൾ കരുണയുടെ നിറുത്തണമേ. നല്ലവരത്തു വലം ആകാശവും ഭൂമിയുടേതാകുന്നു. ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവന ഭയം നീ നൽകണമേ മൃതനായുസ്സു. അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും. കർത്താവേനിൻ സ്വർണിതവും ദിവ്യ ശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ. നിത്യവിരുന്നിൽ ചേർക്കണമേ. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം. നിന്റെ കരുണ ഞങ്ങൾ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ ത്രിത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര കർത്താവ് ഈ ആകാശത്തിലും ഭൂമിയിലും സ്തുതി അർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ഉന്നത നൃപനാഥ മൃതരെല്ലാരും നിന്നി വിളങ്ങും വദനമൊടുണരാ വരമരുളേണം. വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമിന്നും പൊങ്ങി മുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ. പന്തിമിഴത്തോരവികളമോദം മകരാമുദരെ മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ. അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു. മരിച്ചുയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. അഗാധത്തിൽ നിന്ന് കർത്താവേ നിന്നെ ഞാൻ വിളിക്കുന്നു. എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളേ നമേ.
എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നതല്ലോ. എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു. പൂർണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അഗാധത്തിൽ നിന്നും നിന്നെ ഞാൻ വിളിക്കുന്നു. മരിച്ചവരെയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാൻ നമുക്ക് സമാധാനം. സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ നാസറിനെയർപ്പിച്ച കർത്താവേ, ശബ്ദമഹനീയമായ നീതിയുടെ ദിവസത്തിൽ നിന്റെ ദാസിയെ വിളിക്കുകയും നിന്റെ വലത്തുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധി കർത്താവേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര കർത്താവേ, മരിച്ചവരെ നീ കരുണാപൂർവം ജീവിപ്പിക്കണമേ. ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടുകൂടെ അർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരത്തിന്റെയും നാഥനും ദൈവവുമായ മിശിഹായെ, നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ കമ്പടിയോടും കൂടെ വാനമേഘങ്ങളിൽ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായ കവരിടങ്ങളിൽ നിന്ന് ഉയർത്തുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനക ദിവസത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ അമ്മച്ചിയെ നീ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. െ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ എന്നേക്കും ആമേൻ. കർത്താവെ, നീ ശാസിക്കുന്നതും ശിക്ഷിക്കുന്നതും കോപത്തോടുകൂടിയാവരുത്. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. കർത്താവെ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യട്ടെ. നിന്റെ മഹനീയമായ ത്രിത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ. എവിടെ പോകും, എവിടെയൊളിക്കും കർത്താവേ, നിൻ സന്നിധി വിട്ടെങ്ങോടും ഞങ്ങൾ. ആകാശം നിൻ പാർപ്പിടമല്ലോ, കരയും കടലും നിറയും ഓനേ. പാതാളത്തിലും അവിടം നല്ലോ വാഴും നിവിടെയൊളിക്കും ഞങ്ങൾ. പൂർണമായ നീ അറിയുന്നു, പാപം വലുതാണതുപോലെ കൃപയും വലുതെന്നറിയൂ ഞങ്ങൾ. കാരുണ്യം നീ കാണിക്കായിൽ നരകണമാകെ നശിച്ചു
നാഥ നിന്നുടെ മാംസദിനങ്ങൾ കൈക്കൊണ്ടവരെ കൈവെടിയല്ലേ. എന്നെ സൃഷ്ടിച്ചെന്റെ മേൽ നീ കൈകൾ വെച്ചു, ആദിലലിവൊടു ജന്മം നൽകി, മർത്യനു നിന്നുടെ രൂപവുമേകി, പാപം ചെയ്തു നിനക്കെതിരായി കോപം പൂണ്ടു നശിപ്പിക്കല്ലേ. നാഥ നിന്റെ അനുഗ്രഹപൂരം വർഷിക്കണമേ ഞങ്ങളിലെല്ലാം. രാജകുമാരി ബലിപീഠത്തിൽ കൂടുചമയിക്കും, പ്രാവുകണക്കെ തിരുസഭ നിൽക്കൂ, കൂടുതകർത്താ പ്രാക്കളെയെല്ലാം കുരുതി കഴിക്കാൻ സർപ്പമണഞ്ഞു. കർത്താവേ നിൻ ദിവ്യ നിടത്ത നേടിയ സഭയെ കൈവെടിയല്ലേ. കടലിൽ യാത്ര ചെയ്യുന്നവർ ആഴികടക്കും വർത്തകരെ പോൽ, ഊഴിയിലെങ്ങനെ നീങ്ങുന്നു നാ, കരയെത്തുമ്പോൾ ധനമില്ലാത്തോ കരയും മറ്റവർ ആനന്ദിക്കും. ശാശ്വതമാം ധനമുള്ളവരെല്ലാം അന്ത്യദിനത്തിൽ വിജയം നേടും. നിന്റെ സന്നിധിയിൽ നിന്ന് ഞങ്ങളെ തിരസ്കരിക്കരുതേ. അന്തിമ ദിവസം മർത്യഗണത്തിൻ ചെയ്തികൾ തൂക്കിയളക്കുന്നേരം, ത്രിസ്വത്തിങ്കൾ ദൃഢവിശ്വാസം പാലിച്ചവരാം ഞങ്ങൾക്കെല്ലാം, ആനന്ദത്തിൻ പറുദീസായി നൽകണമേ ചിരമക്ഷയ ജീവൻ. കർത്താവിനെ കഠിനമായി ശിക്ഷിച്ചു, വേദന തിങ്ങിയ ജീവിതയാനം പെട്ടെന്നങ്ങു നിലച്ചു കഴിഞ്ഞു. കർത്താവേ നിൻ കൽപ്പനയാലേ അന്തിമയാത്ര പറഞ്ഞു കഴിഞ്ഞു. വിധി ദിവസം നിൻ വിളി കേൾക്കുമ്പോൾ സന്നിധി അണയാൻ വരമരുളേണം. നീതിമാനും സത്യമുള്ളവനും യൗനാനേകിയ സന്ദേശത്താൽ നിനിവേ നഗരി മനസ്സു തിരിഞ്ഞു, അനുതാപത്തൊടു ചാക്കുമുടുത്ത ജനമെല്ലാം ഉപവാസമിടുന്നു. കരുണാനിധിയാമുലകിന്നാഥൻ പൊറുതി നമുക്കും നൽകുന്നോനം. ജനങ്ങളെ നിങ്ങളെല്ലാവരും ഇതു ശ്രവിക്കുവിൻ, ഉപവാസത്താൽ ഹന്നനിയായും കൂട്ടരുമന്നെരി തീയിൽ നടന്നു, ഉപവാസത്താൽ ദാനിയലന്നാൾ സിംഹഗണത്തിൻ വായ്കൾ പൂട്ടി, ഉപവാസത്താൽ മിശിഹാനാഥൻ നരകപിശാചിന്നപജയമേറ്റി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നൃപനാം മിശിഹാ കർത്താവേനി അമ്പരവീഥിയിൽ അന്തിമനാളിൽ അന്ത്യവിധിക്കായി അണയും നേരം, കനിവൊടു ഞങ്ങളെ രക്ഷിക്കേണം. സിദ്ധന്മാരുടെ നിരയിൽ ചേർത്താൻ നിത്യവിരും നിനളച്ചരുളേണം. ആദിമുതൽ എന്നേക്കുമാമേൻ നിത്യമകോന്നത മംഗളമോടേ, കുരിശുവിയത്തിലുയർന്നു വരുമ്പോ
ന്യായാധിപനാം മിശിഹാരാജൻ മേഘച്ചുരുളിലിറങ്ങി വരുമ്പോൾ അറുതി വരാത്തോരവികലമോദം പകരണമേ നീ ഞങ്ങൾക്കെല്ല. നീ ഇന്ന് എന്നോടുകൂടെ പർദീസായിലായിരിക്കും എന്ന് നല്ല കള്ളനോട് വാഗ്ദാനം ചെയ്ത നീതിമാനും അനുഗ്രഹ സമ്പന്നനുമായ കർത്താവേ, നിന്റെ നീതി നടത്തപ്പെടുന്ന മഹനീയവും ഭീതജനകവുമായ വിധി ദിവസത്തിൽ നിന്റെ സമൃദ്ധമായ അനുഗ്രഹം ഞങ്ങളെ ആശ്വസിപ്പിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ജീവിതകാലത്ത് ഞങ്ങളുടെ ആലംബവും മരണശേഷം ഞങ്ങളുടെ പ്രതീക്ഷയുമായി മിശിഹായെ, നീ ആകാശത്തിലും ഭൂമിയിലും ആരാധ്യനാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. മങ്ങിയൊരന്തി വെളിച്ചത്തിൽ ചെന്തി പോലൊരു മാലാക വിണ്ണിൽ നിന്നൻ മരണത്തിൻ സന്ദേശവുമായി വന്നരികിൽ, മങ്ങിയൊരന്തി വെളിച്ചത്തിൽ ചെന്തി പോലൊരു മാലാക വിണ്ണിൽ നിന്നൻ മരണത്തിൻ സന്ദേശവുമായി വന്നരികിൽ, കേട്ടു നടുങ്ങി മനമിളകി പേടി വളർന്ന് സ്വരമിടറി മിഴിനീർ തൂകിയുണർത്തിച്ചു ഞാനൊരു നിമിഷമൊരുങ്ങട്ടെ. മങ്ങിയൊരന്തി വെളിച്ചത്തിൽ ചെന്തി പോലൊരു മാലാക വിണ്ണിൽ നിന്നൻ മരണത്തിൻ സന്ദേശവുമായി വന്നരികിൽ, ദൂതൻ പ്രാർത്ഥന കേട്ടില്ല സമയം തെല്ലും തന്നില്ല മൃതിയുടെ പിടിയിലമർന്നു ഞാൻ നാഥാനീതാനവലംബം. മങ്ങിയൊരന്തി വെളിച്ചത്തിൽ ചെന്തി പോലൊരു മാലാക പിന്നിൽ നിന്നൻ മരണത്തിൻ സന്ദേശവുമായി വന്നരികിൽ. ഞങ്ങളുടെ ശരണവും ആശ്രയവുമായ ദൈവമേ, പാപങ്ങളും കടങ്ങളും പൊറുക്കുന്നവനെ, നിന്റെ മഹനീയമായ ത്രിത്വത്തിന്റെ അഗ്രാഹ്യമായ അനന്തകാരുണ്യം അത്ഭുതാവഹവും ആരാധ്യവുമാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, കർത്താവേ, എത്രത്തോളം നീ എന്നെ വിസ്മരിക്കും? മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. എത്രത്തോളം നിന്റെ മുഖം എന്നിൽ നിന്ന് മറച്ചു വയ്ക്കും? എത്ര നാൾ എന്റെ ആത്മാവ് വേദനിക്കുകയും ഹൃദയം ദുഃഖിക്കുകയും ചെയ്യണം? എത്ര നാൾ എന്റെ ശത്രു എന്റെ മേൽ ഉയർന്നു നിൽക്കും? എന്റെ ദൈവമായ കർത്താവേ, എന്നെ കടാക്ഷിക്കണമേ, എന്റെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യണമേ, മരണനിദ്രയിൽ നിവധിക്കാതെ എന്റെ മിഴികൾ പ്രകാശിപ്പിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ. കർത്താവേ, എത്രത്തോളം നീ എന്നെ വിസ്മരിക്കും? മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. കർത്താവേ, മരിച്ചവരെ നീ കരുണാപൂർവം ഉയർപ്പിച്ച് നിന്റെ വലത്ത് ഭാഗത്ത് നിർത്തണമേ. അനുഗ്രഹ സമ്പന്നനും പാപങ്ങൾ പൊറുക്കുന്നവനുമായ മിശിഹായെ, നിന്നെ പ്രസാദിപ്പിച്ച് നീതിമാന്മാരോടുകൂടെ ഇവരെയും നിന്റെ രാജ്യത്തിൽ മനോഹരമായ നിത്യമഹത്വം അണിയിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
കാഹളമൂതി പ്രകീർത്തിക്കുവിൻ, കാഹളനാദം കേൾക്കുമ്പോൾ ഉണരുന്നു മൃതരൊന്നാകെ, ബാവാപുത്രൻ റൂഹായ്ക്കും കീർത്തനഗാനം പാടുന്നു. രോഗങ്ങൾ അവൻ സുഖമാക്കും, നാശത്തിൽ നിന്നാദാമിൻ സുതരയുയർത്തിയ തിരുസൂനോ, ജീവനിച്ചു പകർന്നു വനം ഭാഗമണച്ചു നിറുത്തണമേ. സ്വർഗത്തിൽ നിന്ന് അച്ഛനെ രക്ഷിച്ചു, മർത്യഗണത്തിനു മൃത്യുവിൽ നിന്നറിയ വിമോചനമരുളീടാൻ, തൻ പ്രിയ സുതനെ നിയോഗിച്ചോൻ ദൈവം നിത്യ സമാരാധ്യ. അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും. കർത്താവേ നിൻ ശോണിതവും ദിവ്യ ശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാമിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ. അവരിലാരും അവശേഷിച്ചില്ല, മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുടക്കുന്നു, ആകളനാദം കേൾക്കുമ്പോൾ മൃഗരിൽ ജീവൻ ഉദിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാവാ പുത്രൻ രൂഹായി മൃതനാമിൻ നിൽക്കനിയേനും ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം. ആദി മുതലേക്ക് മാമേ തെളിവായി എന്നോട് നാഥാദിൻ തിരുമിഴിയെല്ലാം കാണുന്നു, നിരവധിയായ പാപങ്ങൾ നിരയായി എന്ന് വിധിക്കല്ലേ. കർത്താവേ നിന്റെ കരുണ ഞങ്ങൾ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ ദൈവത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, കർത്താവേ നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശിനിയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ഉന്നതർവനാമൃതരെല്ലാരും നിന്നി വിളങ്ങും വദനമുടുണരാൻ വരമരുളേണം. വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടരമെങ്ങും പൊങ്ങി മുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ. അന്ത്യമെഴാത്തോരവികലമോധം മുഖരാൻ മൃതരെ മഹിമാ ഒഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ. ഉന്നത നൃപനാം നിശികാനാഥ ഞാൻ വിളിക്കുന്നു. ശബ്ദം കേൾക്കണമേ, പ്രാർത്ഥന ചൊവിക്കൊള്ളണമേ. കർത്താവേ
എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ. കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു. എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു. ഉദരിയാകുവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു. പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സജീവവും ജീവദായകവുമായ ശബ്ദതാരാസുനിർമ്മിതകർത്താവേ, ആ ശബ്ദമഹനീയമായ നീതി ഉദിത ദിവസത്തിൽ നിന്റെ ദാസിയെ വിളിക്കുകയും നിന്റെ വലത്തു ഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പുറത്തുനിന്ന് നീതിമാനമായ വിധികർത്താവ്, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, കർത്താവെ മരിച്ചവരെ നീ കരുണാപൂർവം ജീവിപ്പിക്കണമേ. ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉത്താനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടുകൂടി ഉയർത്തിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. സ്നേഹം നിറഞ്ഞവരെ, പ്രിയപ്പെട്ട ഈ അമ്മച്ചിയുടെ വേർപാടില് ജനിക്കുന്ന മക്കൾക്കും കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും പ്രത്യേകം സെന്റ് ആൻഡ്രീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ പേരിലുള്ള അനുശോചനവും പ്രാർത്ഥനയും പ്രത്യേകം വരുന്നു. പ്രത്യേകിച്ച് തോമസ് ചേട്ടൻ നമ്മുടെ സ്കൂളിന് ചെയ്യുന്ന എല്ലാ സേവനങ്ങളെയും പ്രത്യേകം നന്ദിയോടെ ഓർത്ത് സ്കൂളിന്റെ മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ സ്റ്റാഫിന്റെയും എല്ലാവരുടെയും പേരിലുള്ള പ്രാർത്ഥനയും അനുശോചനവും എല്ലാം ഈ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ഈ അവസരത്തിലേക്ക് നേരുന്നു. സകലത്തിന്റെയും നാഥനും ദൈവവുമായ മനുഷ്യനെ അടക്കവും ദൈവദൂതന്മാരുടെ കമ്പടിയോടും കൂടെ വാനമേഘങ്ങളും നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായ കപടങ്ങളെന്ന് ഉയർത്തുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന നീതിപൂർവകമായ വിധി ദിവസത്തിൽ നിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളെ സഹോദരിയെ നീ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ദർശന സുഭഗം അസ്ഥിരമല്ലോ ഭുവനവും മകിളേ, ചെളികാശകളും നീർപോളകൾ പോലെല്ലാമെല്ലാം മാഞ്ഞടിയുന്നു. ദൈവമേ, നിന്റെ മഹനീയമായ ത്രിത്വത്തിന് നിഗൂഢമായ ശക്തിക്ക് ഞങ്ങൾ സ്തുതിയും ബഹുമാനവും പ്രതിഷ്ഠയും ആരാധനയും സമർപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവാകുന്നു, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആമേൻ. നിന്റെ ദാസന്റെ ആത്മാവിനെ ആനന്ദിപ്പിക്കണമേ. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. നിന്റെ ദാസന്റെ ആത്മാവിനെ ആനന്ദിപ്പിക്കണമേ. കർത്താവേ, എന്റെ മനസ്സ് നിന്റെ പക്കലേക്ക് ഞാൻ ഉയർത്തുന്നു. എന്തുകൊണ്ടെന്നാൽ നീ നല്ലവനാകുന്നു, നിന്നെ വിളിക്കുന്നവർക്കെല്ലാം നീ കരുണ നിറഞ്ഞവനുമാകുന്നു. കർത്താവേ, എന്റെ പ്രാർത്ഥന നീ കേൾക്കണമേ. എന്റെ വിളിയുടെ ശബ്ദം നീ ശ്രദ്ധിക്കണമേ. എന്റെ സങ്കടകാലങ്ങളിൽ നിന്നെ വിളിക്കുമ്പോൾ നീ എന്റെ പ്രാർത്ഥന കേൾക്കുന്നു. എന്റെ ദൈവമായ കർത്താവേ, നിനക്ക് സമനായ ആരുമില്ല. നിന്റെ പ്രവൃത്തികൾ നിസ്തുലങ്ങളാകുന്നു. കർത്താവേ, നീ സൃഷ്ടിച്ച എല്ലാ ജനതയും നിന്നെ വന്നാരാധിക്കും. നിന്റെ നാമം അവർ പുകഴ്ത്തുകയും ചെയ്യും. എന്തുകൊണ്ടെന്നാൽ നീ വലിയവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യമുതൽ എന്നേക്കും ആമേൻ. നിന്റെ ദാസന്റെ ആത്മാവിനെ ആനന്ദിപ്പിക്കണമേ. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനും ജീവിക്കുന്നവരെ രൂപാന്തരപ്പെടുത്തുന്നവനും പാപികളെ അനുഗ്രഹിക്കുന്നവനുമായ കർത്താവേ, നിന്റെ മഹനീയമായ ത്രിത്വത്തിന് ഞങ്ങൾ ആരാധനയും സ്തുതിയും സമർപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവാകുന്നു, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. നീതിമാന്മാരെ കർത്താവിനെ സ്തുതിക്കുവിൻ, സമയമടുത്ത്.
ഓർത്തു ദൈവമിതാ ന്യായാധിപനായണയുന്നു സ്വീകരണത്തിനൊരുങ്ങിടുവിൻ സൽകൃത്യങ്ങൾ ചെയ്തിടുവിൻ പരിശുദ്ധന്മാർക്കവനേകും നിത്യാനന്ദവുമാശിസ്സും. കർത്താവ് തന്റെ വിധി വിളംബരം ചെയ്യും. ഈശോനാഥൻ ചൊല്ലുന്നു ഞാനല്ലോ പുനരുദ്ധാനം ഞാൻ തന്റെ നിത്യായുസും എന്നിൽ ദൃഢമാം വിശ്വാസം ചേർപ്പോനിവിടെ മരിച്ചാലും നൽകും ഞാനവനുദ്ധാനം. ദൈവമേ ആരു നിനക്ക് തുല്യനാകും എതിരേൽ പിന്നായി വന്നവരാ കന്യകമാരുടവൻ നരരെ ഉപമിച്ചതു നാം അറിയുന്നു മണവാളൻ തൻ വിളി കേൾക്കേ നിദ്രയുണർന്ന കന്യകമാർ വേഗമെടുത്തു വിളക്കുകളും. രാജമന്ദിരത്തിൽ അവർ പ്രവേശിക്കും മതിജാലിനികൾ കന്യകമാർ എന്ന പകർന്നു വിളക്കുകളിൽ തിരികൾ കൊളുത്തിയൊരുക്കുന്നു മണവാളനദാ സ്വർഗത്തിൻ വാതിൽ തുറന്നകമണയുന്നു കന്യകളാൽ പരിസേവിതനായി. ദുഷ്ടർക്ക് അവരുടെ പ്രതിഫലം നൽകുന്നു മതിയറ്റവരാം കന്യകമാർ എണ്ണ വിളക്കിലെടുത്തീല തിരികൾ കൊളുത്തിയൊരുക്കീല വാതിലടച്ചു മണവാളൻ നിഷ്കാസിതരായവരെല്ലാം നൈരാശ്യമുടെ കരയുന്നു. നീതിമാനായ നിന്റെ വിധി നിഷ്പക്ഷമാകുന്നു അധ്വാനത്തിനനുഗുണമായി പ്രതിഫലമീശൻ നൽകുന്നു നല്ലവനേകം നാഗസുഖം ദുഷ്ടന്മാർക്കോ തീ നരകം നാഗത്തിൻ കതിരണയില്ല നരകത്തിൻ തീ കെടുകില്ല. നീ അവർക്ക് വേണ്ടി സജ്ജമാക്കിയ സ്ഥലത്ത് വിശ്രാന്തിക്കായുന്നതമാ പറുദീസായിൽ ചെന്നൊടുവിൽ പരിശുദ്ധന്മാർ ഉരുമേക്കും അവിടെയവർക്കില്ല അധ്വാനം പീഡയുമാതിയുമില്ലവിടം സൗഭാഗ്യത്തിൻ പൂവനമാ. എത്ര വിശിഷ്ടവും മനോഹരമാകുന്നു പരിശുദ്ധന്മാർ കുടികൊള്ളും അവരിടമെത്ര മനോഹരമാ അവരുടെ മരണം ധന്യവുമാ തുലനം ചെയ്യിൽ മന്നവതൻ പൊങ്ങി വിളങ്ങും കൊട്ടാരം തിമിരം തിങ്ങും പാൽക്കുടിലാ. കർത്താവേ നീ നല്ലവനാകുന്നു കരുണാനിധിയാം കർത്താവേ പാപം നോക്കി വിധിക്കരുതേ നീയവ തൂക്കിയളന്നീടിൽ മാമല നിരയെ കാളേറ്റം ഘനമുള്ളവയായി കാണും നീ ഓർക്കരുതോർക്കരുതവയൊന്നും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കർത്താവേ നിന്നുടെ ആഗമ ദിവസത്തിൽ പുനരുത്ഥാനം നൽകണമേ പരിശുദ്ധന്മാരൊത്തുവലം ഭാഗത്തിന്റെ നിറുത്തണമേ ശരണം മർത്യനു നീയല്ലോ. ആദിമുതൽ നീക്കുമാമേൻ കൃപയോലും നിൻ വലതുകരം നീട്ടിയനുഗ്രഹമേകണമേ സഭയെ കാത്തു ഭരിക്കണമേ മരണത്തിൻ വായ്പൂട്ടണമേ ശാന്തി ജഗത്തിൽ വിതയ്ക്കണമേ കരുണാനിധിയാം കർത്താവേ. എന്റെ സഹോദരരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം.
എന്റെ സഹോദരരെ, മരിച്ചവരെ കുറിച്ച് പ്രത്യാശയില്ലാത്തവരെ പോലെ നിങ്ങൾ ദുഃഖിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോ മരണശേഷം ഉയർത്തെഴുന്നേറ്റു എന്ന് നാം വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെ ദൈവം ഈശോയിൽ മരിച്ചവരെയും അവനോടുകൂടി ഉയർപ്പിക്കും. നമ്മുടെ കർത്താവ് ആഗതനാകുമ്പോൾ ജീവിച്ചിരിക്കുന്നവർ മരിച്ചവർക്ക് മുൻപ് കടക്കുകയില്ല എന്ന് നമ്മുടെ കർത്താവിന്റെ വാക്കുകളിൽ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കർത്താവ് അധികാരത്തോടും പ്രധാന മാലാഖയുടെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് എഴുന്നള്ളി വരും. മിശിഹായിൽ മരിച്ചവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരായ നാം കർത്താവിന്റെ എതിരേൽപ്പിനായി അവരോടുകൂടെ മേഘങ്ങളിൽ എടുക്കപ്പെടും. നാം എന്നും കർത്താവിനോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. ആകയാൽ ഈ വാക്കുകളാൽ നിങ്ങൾ പരസ്പരം ആശ്വസിപ്പിക്കുവിൻ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. മാലാഖമാരാൽ സ്തുതിക്കപ്പെടുകയും മനുഷ്യരാൽ പുകഴ്ത്തപ്പെടുകയും ചെയ്യുന്ന കർത്താവേ, നിന്റെ തിരുനാമത്തെ വാഴ്ത്തുവാനും നിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കുവാനുമായി മരിച്ചവരെ നീ ഉയർപ്പിക്കണമേ. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. കരുണാനിധിയും പാപങ്ങൾ പൊറുക്കുന്നവനുമായ കർത്താവേ, നിന്റെ ദയാധിക്യത്തിൽ ഞങ്ങളുടെ പാപങ്ങൾ മായച്ചു കളയുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആമേൻ. ബലികൾ പോലെ
കൈക്കൊള്ളണമേ. പാപങ്ങൾ പൊറുക്കുന്നവനും കണ്ണു നിറഞ്ഞവൻ നിരമാനമായ വിധി കർത്താവേ,
ജീവനെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര കർത്താവിന്റെ കർണാപുരം ജീവിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയാപുരം പരിപാലിക്കണമേ, പ്രധാന പ്രദേശം നമ്മുടെ മഹിമയുടെ ഉയർപ്പിക്കണമേ. ജീവനെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര സകലത്തിന്റെയും നാഥനും ദൈവമായ മിശിഹായെ ഹരിപുരുഷന്റെ അടയാളത്തോടും ദേവദന്മാകമ്പടിയോടും കൂടെ ബാലമേങ്ങളിൽ അങ്ങ് പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവരെ അക്ഷരായി കബറിടങ്ങൾ നിവർത്തുകയും ക്രിസ്തുജനങ്ങൾ നീതിമാന്മാരിൽ വർദ്ധിക്കപ്പെടുകയും ചെയ്യുന്ന വിധ ദിവസത്തിൽ എന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളെ പ്രിയമ്മശിയെയും നീ സ്വീകരിക്കണമേ. ഞങ്ങൾ ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന് കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ചിറകുവിടർത്തിയവരെ സ്വീകരിക്കുന്നു അമ്പരവീതിയിൽ അഖിലേശൻ. മിശിഹാരാജനെഴുന്നള്ളും പരിശുദ്ധന്മാരണിയണിയായി എതിരേൽ പിന്നു നിരന്നീടും ആനന്ദത്തിൻ മണിയറയിൽ ചിരമായി വാണിടുമവരെല്ലാം. ഇന്നു മുതൽ എന്നേക്കും നിത്യോന്നതമാം സായൂജ്യം ഉൽകുന്നതിനീയാത്മാവും ഇൻവിളി കേട്ടു ശരീരത്തെ വിട്ടു പിരിഞ്ഞു തിരിക്കുന്നു മാനവഗണമാദിനവും കാ അവനെ എനിക്ക് കൈപ്പുള്ള ഭക്ഷണം തന്നു പറുദീസായിൽ കനി നീട്ടി വൃക്ഷം മർത്യനു മൃതിയേകി ഗാകുൽത്തായിൽ കൈ നീട്ടി കുരിശാമർത്യനുയർത്തേകി മിശിഹാനാഥൻ മരണത്താൽ മരണത്തിന്മേൽ ജയമാർന്നു. ദൈവമേ ഞങ്ങൾ തെളിവായി കേട്ടു നിന്നുടെ നീതി വിശുദ്ധന്മാർ ആനന്ദത്തിൻ പൂന്തേനും ദുഷ്ടജനത്തിനു പീഡകളും നൽകി ഞങ്ങളിതറിയുന്നു നാഥ ഞങ്ങളെ മൃതരെല്ലാം നുകരാവൂ നിൻ കൃപയെന്നും. അവയെല്ലാം നശ്വരങ്ങളാകുന്നു ലോകവും അതിനുടെ ആശകളും നിശൂന്യതയിൽ താഴുന്നു സത്യം നീതിയുമെന്നെന്നും ലയമില്ലാതെ വിളങ്ങിയിടും നിലനിൽക്കുന്നു സകലേശൻ നൽകുന്നൊരു നിത്യായുസ്സും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നൃപനാം മിശിഹാ കർത്താവേ വാഴ്ത്തിപ്പാടി നമിക്കുന്നേൻ വിശ്വത്തിന്റെ വിധാതാവേ നൽകണമേ പുനരുദ്ധാനം പരിശുദ്ധന്മാർ വാഴുമിടം ചേർക്കണമെന്നെയും അഖിലേശ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ സുവിശേഷം. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. എന്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അവൻ വിധിക്ക് വിധേയനാവുകയില്ല, മരണത്തിൽ നിന്ന് അവൻ ജീവനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കുകയും അത് കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന സമയം അടുത്തിരിക്കുന്നു. അല്ല, അത് വന്നു കഴിഞ്ഞു. എന്തുകൊണ്ടെന്നാൽ ജീവന്റെ ഉറവിടമായ പിതാവ് തന്റെ പുത്രനെയും ജീവന്റെ ഉറവിടമാക്കിയിരിക്കുന്നു. മനുഷ്യപുത്രനായതുകൊണ്ട് വിധികർത്താവാകുവാനുള്ള അധികാരവും അവന് കൊടുത്തിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവൻ
കാഹളമൂതി അവനെ പുകഴ്ത്തുവിൻ. ദൂതർ വിളിക്കും കാഹളനാദം, വിധി നാളുയരും മോഹനഗാനം, അതു കേട്ടുണരും മൃതരെല്ലാരും ത്രിത്വത്തിനായി കീർത്തനമോതും. സ്വർഗം ഭൂമിയിലിറങ്ങി ആദത്തിനും സന്തതികൾക്കും കരുണേ തായിൽ പുനരധിവാസം നൽകുന്നതിനായി സ്വർഗം തന്നെ ഭൂമിയിലിറങ്ങി മഹിതാത്ഭുതമേ. വിശുദ്ധന്മാർക്ക് അന്ധകാരത്തിൽ പ്രകാശമുദിച്ചു, വിധിയുടെ ദിവസം മിശിഹാരാജൻ വിണ്ണിൽ വരുമ്പോൾ മൃതരെഴുന്നേൽക്കും. ജീവിപ്പവരോ വിസ്മയകരമായി രൂപാന്തരവും പ്രാപിച്ചിടും. നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കട്ടെ പരിശുദ്ധന്മാരെതിരെ തിരുവൻ നമ്പരമധ്യേ നിരചേരുന്നു സ്നേഹിതരെ. നിന്റെ അരൂപിയെ അയക്കുക, അവസൃഷ്ടിക്കപ്പെടും. മിശിഹാനാഥ പാപികളെല്ലാം നിൻ കൽപ്പനയാലുദ്ധിതരായി ഇരുളു നിറഞ്ഞോരവനീരെങ്ങും തിരുത്ഥാനം ദീപ്തി പരത്തി. ധനികരും ദരിദ്രരും സ്മൃതിയുടെ പൊതുവാം പാതയിലല്ലോ നീങ്ങുന്നുലകിൽ മാനവരെല്ലാം ധനികന്മാരും നിസ്വരുമൊപ്പം പ്രതിഫലമതിനായി പായുന്ന നിജം. അവൻ ചിറക് വിരിച്ചു പറന്നു വന്നു ദൈവിക ദൂതൻ ധരയിലിറങ്ങി കന്യാംബികതൻ സവിധമണഞ്ഞു. മനുജനു ശരണം ശാന്തിയുമരുളും തിരുസന്ദേശം മേരിക്കേകി. കരുണയുള്ള കർത്താവേ, കരുണയെന്ന് അങ്ങനെ വിളിക്കുകയും സങ്കടത്തിൽ നിന്ന് അങ്ങനെ ആശ്രയിക്കുകയും ചെയ്യും. നിന്റെ വാഗ്ദാനം പ്രതീക്ഷയാൽ നിന്റെ ദാസി ആശ്വസിപ്പിക്കണമെന്ന് ചെയ്യുകയും മരണത്തിന്റെ നാഥൻ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്റെ കർത്താവിനെ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധിനാല് കർത്താവേ നീ അണയുമ്പോൾ കരുണയുടെ നിന്നെ വൃത്തണമേ നല്ലവരൊക്കെ വരം ഭാഗേ. ആകാശവും നീ ഭൂതലം താപകമല്ലോ കർത്താവേ,
ജീവിക്കുന്നവരഭയം നീ നൽകണമേ മൃതരായ അവരാനന്ദ കീർത്തനങ്ങൾ പാടും മൃതരാങ്ങരുടെ പാപങ്ങൾ മാറ്റണമേ നിൻ കൃപയാലെ വയലുകളിൽ വിത്തുകൾ കൊട്ടി മുളയ്ക്കുന്നു ആഹ്ളനാദം കേൾക്കുമ്പോൾ ഹൃദയരിൽ ജീവൻ ഉദിക്കുന്നു ദാനപുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി ബാബാപുത്രൻ രൂഹായി ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം തിരുമലയെല്ലാം കാണുന്നു നിരവധിയാമൻ പാപങ്ങൾ നിരയായി വിധിക്കല്ലേ പ്രാർത്ഥിക്കാൻ നമുക്ക് സമാധാന പ്രാവിന്റെ കരുണയങ്ങൾ അനുഗമിക്കുകയും നിരതയാധികം ഞങ്ങളുടെ പാപങ്ങൾ മാറ്റം ചെയ്യും മറാകട്ടെ മകനെയും മകനിന്റെ തിരുത്തുതിരാഗ്രഹം സഹായിക്കും മറാകട്ടെ ജീവന്റെയും മരണത്തിന്റെയും നാദനം പിതാവും പരിശുദ്ധാത്മാവുമായി ഞങ്ങളുടെ ജീവൻ താരണമാൻമാനുവൃത്തിയാശനിയാകുന്നു ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പരിശുദ്ധാത്മാവുമായി സർവേശ്വര ഉന്നതനാഥ മൃതരെല്ലാൽ മിന്നി വിളങ്ങും വചനമുടരാൻ വരമരുളീണം ഉന്നത ൃതരെല്ലാരും നിന്നി വിളങ്ങും വദനമുടരാ വരമരുളേണം വിളീടുന്നാളിൽ വിജയപ്രദയിൽ വേണ്ടനമെന്നും പൊങ്ങി മുഴങ്ങും കാഹളനാഥ പൂജിതമല്ലോ ഉന്നത നിശിഹാനാഥ മൃതരെല്ലാരും നിന്നി വിളങ്ങും വദനമുടരാ വരമരുളേണം മുഖരാൻ മൃത്രി മഹിമാഴുകും മണവറയിങ്കൽ ചേർക്കണമീശുനാഥ മൃതരെല്ലാരും നിന്നി വിളങ്ങും വദനമുടരാ വരമരുളേണം അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി അഗാധത്തിൽ നിന്ന് കർത്താവിനെ ഞാൻ വിളിക്കുന്നു കർത്താവേ ശബ്ദം കേൾക്കണമേ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ കർത്താവേ നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്കു രക്ഷയുണ്ടാകും ശരണപ്പെടുന്നു കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവേ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു അതുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു രക്ഷയും അവന്റെ പക്കലാകുന്നു ഇസ്രായേലിനെ അതിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും ഞാൻ വിളിക്കുന്നു മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ നാമത്തിന് സ്തുതി പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം സജീവം ജീവനായകവും അശബ്ദനാർപ്പിച്ച കർത്താവിൻ ആ ശബ്ദമഗ്നീയമാനീ ദിവസത്തിൽ എന്റെ ദാസി വിളിക്കുകയും ജനമലത്ത് ഭാഗത്ത് നിർത്തുകയും ചെയ്തു പാപങ്ങൾ പുറത്തുന്നവനും കരുണ നിറഞ്ഞവനീ കർത്താവ് മരിച്ചവരെ കരുണാപൂർവ്വം ജീവിപ്പിക്കണമേ ജീവിക്കുന്ന ഞങ്ങളെ ദയാപൂർവ്വം പരിപാലിക്കണമേ താനും പ്രതീക്ഷിച്ച മരണമടഞ്ഞവരെയും മഹിമയുടെ ഉയർപ്പിക്കുക ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധ ആത്മാവുമായ സർവേശ്വര സർവത്തിന്റെയും നാഥനും ദൈവവുമായി നിശ്ചയമായി നിന്റെ ഈ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ മുടിയോടും കൂടെ വാനമേഖല നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ മാതിരികൾ തുറക്കപ്പെടുകയും മരിച്ചവരക്ഷയിലായി കബറിൽ നിൽക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വർദ്ധിക്കപ്പെടുകയും രക്ഷാകരമാതിന് നിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കാൻ സ്വർഗരാജ്യത്തിൽ നിങ്ങളുടെ പ്രിയ സഹോദരിയെ സ്വീകരിക്കണമേ ഞങ്ങൾ ഞങ്ങളുടെ ഈ സമൂഹത്തിലും നിനക്കും അനുഗ്രഹം നിരന്തരം വസിക്കുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആരാധിച്ചു വണങ്ങുന്നു അതുതാ ഞങ്ങൾ ഉദ്ധാനം
ജീവൻ നൽകി മഹോന്നതമ പ്രഭയുടെ നാട്ടിൽ ചേർത്തേണം എന്നോട് നാഥാന് വഴിയെല്ലാം കാണുന്നു നിരവധിയാമൻ പാപങ്ങൾ മൃതരെല്ലാരും മിന്നി വിളങ്ങും വചനമുടുണര പരമരുളേണം ഉന്നത കൃപനാം നിശിമാനാഥ മൃതരെല്ലാരും ഇനി വിളങ്ങും മദനമുടുണരാ പരമരുളേണം അന്യമിഴത്തോരവികലബോധം നുകരാൻ മൃതരെ മഹിമാവൊഴുകും മണമറയെങ്കിൽ ചേർക്കണമീശോ ഉന്നത കൃപനാം നിശിമാനാഥ മൃതരെല്ലാരും ഇനി വിളങ്ങും മദനമുടുണരാ പരമരുളേണം അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു മരിച്ചവരെ ഉറപ്പിക്കുന്നവനെ തിരുനാമത്തിന് സ്തുതി പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവെ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു ഞാൻ വിളിക്കുന്നു മരിച്ചവരെ ഓർപ്പിക്കുന്നവരെ നിരന്തരനാമത്തിന് സ്തുതി പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം സജീവൻ ജീവദായകമായ ശബ്ദ തലാസ്തുതി അർപ്പിച്ച കർത്താവെ ശബ്ദം മഹനീയമായ അങ്ങയുടെ ദാസിയെ വിളിക്കുക അങ്ങ് വലത്തുപാകും പാപം പുറത്തുനിന്നുമാരുമായ വിധി കർത്താവ് ജീവൻ നിയമനത്തിന്റെ നാഥനും പിതാവും തന്നെ പരിശുദ്ധാത്മാവുമായ സർവീശ്വരായ എന്നേക്കും മരണത്തില് ദുഃഖാർത്ഥരായിരിക്കുന്ന കുടുംബാംഗങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും പ്രത്യേകിച്ച് എം എൽ തോമസ് സാറിനും എന്നാലും രൂപത മാർ ജെയിംസ് പടയാറ്റ് മെമ്മോറിയൽ ഹൃദയ പാലിക്കേണ്ട പേരിലുള്ള എല്ലാ അനുശോചനവും പ്രാർത്ഥനയും ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്. ഇങ്ങനെ പ്രത്യേകമായിട്ടുള്ള രോഗ സാഹചര്യത്തിന്റെ അവസ്ഥകൾ അറിയുമ്പോൾ സ്നേഹത്തോടെ കുടുംബാംഗങ്ങളും സ്നേഹത്തോട് ചേർന്ന് പരിചരിക്കുന്ന അനുഭവം നേരിട്ട് ദർശിക്കാനായിട്ട് ഡോക്ടേഴ്സും നേഴ്സുമാരുടെ ടീമിനെ പ്രത്യേകമായി സാധിച്ചു. സ്വർഗത്തിലിരുന്നു കൊണ്ട് ഏറ്റവും സ്നേഹത്തോടെ നമുക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കുകയെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സഹകരണ ആരംഭവുമായി മിസ്സിഹായി അങ്ങേ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരെ അകമ്പടിയോടും കൂടെ വാനമേനം പ്രത്യക്ഷനാവുകയും സ്വർഗരാജന്റെ വാതിൽ പുറത്തു കിടുകയും മരിച്ചവരായി കവടം ഉയർത്തിയും കൃഷ്ണമാരും ചരക്ഷാകരമായ ദിവസത്തിൽ അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാത്മത്തിന് സജ്ജമാകട്ടെ സത്യകാര്യത്തിലേക്ക് ഇടം ചെയ്ത് സ്വീകരിക്കണമേ ഞങ്ങൾ സമൂഹത്തിൽ അങ്ങേ ഹൃദയ പ്രചരണമാകട്ടെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ബഹുമാനപ്പെട്ട വൈദികരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സമിതി, 103 വർഷം ദൈവം ഈ ഭൂമിയിൽ നൽകിയ ജീവിതകാലം പൂർത്തിയാക്കി ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അമ്മച്ച യാത്രയായി. പ്രിയപ്പെട്ട ഈ അമ്മച്ചയുടെ കൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കുചേരാൻ നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടുന്നു. ഈ അമ്മയിലൂടെ ദൈവം
ഈ കുടുംബത്തിനും പ്രത്യേകിച്ച് മക്കൾക്കും നമ്മുടെ ഈ നാടിനുമൊക്കെ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നമുക്ക് നന്ദി അർപ്പിക്കാം. പ്രിയപ്പെട്ട മക്കൾക്കും മരുമക്കൾക്കും മറ്റ് കുടുംബാംഗങ്ങൾക്കും എല്ലാം ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഷ്ഠിതനും ആദ്യമേ നേരുന്നു. ഇന്നത്തെ ഈ തിരുക്കർമ്മങ്ങൾക്ക് നമ്മുടെ ഭവനത്തിലെ പ്രാരംഭ കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുവാൻ തിരുഞ്ഞാലക്കുട രൂപതയുടെ ദക്ഷിണ അഭിമന്യ പോളി കണ്ടുപാടം പിതാവാണ് കാർമ്മികത്വം വഹിക്കുന്നത്. അഭിമന്യ പിതാവിനെ എല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഇവിടെ ആയിരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട വൈദികരെയും മറ്റെല്ലാവരെയും ഈ തിരുക്കർമ്മത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുക ചെറുമാർവാർ സഭയുടെ കൂടിയ ബിഷപ്പ് വൈനിമാർ സെബാസ്റ്റ്യൻ പണിപ്പുരയ്ക്ക് പിതാവാണ്. പിതാവിനെയും അതുപോലെ തന്നെ മറ്റെല്ലാവരെയും വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഭക്തിപൂർവ്വം ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേർന്ന് പ്രിയപ്പെട്ട ഈ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുക്കർമ്മത്തിൽ പങ്കുചേരും. ഇങ്ങയുടെ ബഹുമാനത്തിന് ഞങ്ങളുടെ പാപമോചനത്തിനുമായി ചെന്നൻ തിരികൾ ആശീർവദിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി ആമേൻ. ഭൂമി മനുഷ്യർക്ക് സമാധാനം അധികാശി എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനാ നിങ്ങളുടെ പിതാവേ, നിങ്ങളുടെ നാമം ഉജ്ജനമാകണമേ, നിങ്ങളുടെ രാജ്യം വരണമേ, നിങ്ങളുടെ ഭൂമിയിലുമാകണമേ, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം കാരുണ്യത്തെ പുകഴ്ത്തുകയും മോചനീയമായ ദത്തത്തിന് കൂടമായി ശക്തിയെ സ്തുതിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ട് നാനീ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവും ജീവന്റെയും മരണത്തിന്റെയും നാഥനുമാകുന്നു. ഇത് ആവുമ്പോൾ വലിയ ശ്രദ്ധാത്മാവുമായ സർവേശ്വരായ മനുഷ്യജീവിതം പുൽക്കൊടിക്ക് തുല്യമാകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിരതിരുനാമത്തിന് സ്തുതി. മനുഷ്യജീവിതം പുൽക്കൊടിക്ക് തുല്യമാകുന്നു. വൈദ്യുതി പുഷ്പം പോലെ അത് വിരിയുന്നു. കാറ്റടിക്കുമ്പോൾ വാടിപ്പോവുകയും ചെയ്യുന്നു. അതും വിരുന്ന സ്ഥലവും അജ്ഞാതമായി തീരുന്നു. മനുഷ്യജീവിതം ഉൾക്കൊള്ളിക്ക് തുല്യമാകുന്നു. മരിച്ചവരെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാനാണ് നമുക്ക് സമാധാനം. മണ്ണിൽ നിന്ന് ആദ്യത്തെ സൃഷ്ടിച്ചവനും അയാളുടെ സന്താനങ്ങളെ ഉദ്ധാനം വഴി നവീകരിക്കുന്നവനുമായ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവും ജീവന്റെയും മരണത്തിന്റെയും നാഥനുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര സന്തോഷിപ്പിക്കണമേ. കടലും മരണവും ഇല്ലാതെ ജീവൻ വിളയും രാജ്യത്തിൽ മാനവരോടെ ചിരകാലം ആനന്ദത്തൊടുവാണിടുവാൻ ദാസിക്കുവനും ഇന്നരുളയണം. കർത്താവ് വലിയവനും സ്തുത്യർഹനുമാകുന്നു. ആദിപിതാവാമാദത്തെ സൃഷ്ടിച്ചവനാം ദൈവത്തിൽ ആശ്രയമകിലമടയ്ക്കുന്നു. മർത്യനു ശരണം നീയല്ലോ ലോകം വ്യക്തം സകലേശ ഞങ്ങൾ കരുളുക നവജീവൻ. മോത്താനങ്ങളെ കർത്താവ് വിശ്വാസ്യനാകുന്നു. വിലപിക്കരുതേ മരണത്തിൽ പുനരുത്ഥാനം വരുമല്ലോ. അരു ചെയ്തില്ലേ തിരുനാഥൻ
ദൃഢമായെന്നിൽ വിശ്വാസം നിക്ഷേപിക്കും മനുജനു ഞാൻ അന്തിമ ദിവസം ഉയർപ്പേകും. നീതിമറം വിജ്ഞാനം പ്രസംഗിക്കുന്നു പൗലോസിൻ തിരുവാക്യങ്ങൾ ശാന്തി നിലക്കു പകർന്നേടും മർത്യനമർത്യത പുലരുന്നു ക്ഷയമുള്ളോ രക്ഷയനാകും മർത്യത ഏവം സകലേശൻ നിരനാം നൂതനമാക്കുന്നു. ഇടത്തി അവരെ സ്വീകരിക്കുന്നു അമ്പരവീതി അഖിലേശൻ മിശികാരാജനിരുന്നല്ലോ പരിശുദ്ധന്മാരണിയണിയാൽ എതിരെ പിന്നു നിരന്നീടും ആനന്ദത്തിൻ മണിയറയിൽ ചിരമായി വാണിടും അവരെല്ലാം. എന്റെ സഹോദരരെ, വിശുദ്ധ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം. എന്റെ സഹോദരരെ, മരിച്ചവരെ കുറിച്ച് പ്രത്യാശയില്ലാത്തവരെ പോലെ നിങ്ങൾ ദുഃഖിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോ മരണശേഷം ഉയർത്തെഴുന്നേറ്റെന്ന് നാം വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെ ദൈവം ഈശോയിൽ മരിച്ചവരെയും അവനോടുകൂടെ ഉയർത്തിക്കും. നമ്മുടെ കർത്താവ് ആഗതനാകുമ്പോൾ ജീവിച്ചിരിക്കുന്നവർ മരിച്ചവർക്ക് മുമ്പ് കടക്കുകയില്ല എന്ന് നമ്മുടെ കർത്താവിന്റെ വാക്കുകളിൽ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കർത്താവ് അധികാരത്തോടും പ്രധാന മാലാഖയുടെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് എഴുന്നള്ളി വരും. മിശിഹായി മരിച്ചവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരായി നാം കർത്താവിന്റെ എതിരേൽപ്പിനായി അവരോടുകൂടെ മേഘങ്ങളിൽ എടുക്കപ്പെടും. നാം എന്നും കർത്താവിനോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. ആകയാൽ ഈ വാക്കുകളാൽ നിങ്ങൾ പരസ്പരം ആശ്വസിപ്പിക്കുവിൻ. എന്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്ന സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അവൻ വിധിക്ക് വിധേയനാകുകയില്ല. മരണത്തിനവൻ ജീവനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുകയും അത് കേൾക്കുന്നവ ജീവിക്കുകയും ചെയ്യുന്ന സമയം അടുത്തിരിക്കുന്നു. അല്ല, അത് വന്നു കഴിഞ്ഞു. എന്തുകൊണ്ടെന്നാൽ ജീവന്റെ ഉറവിടമായ പിതാവ് തന്റെ പുത്രനെയും ജീവന്റെ ഉറവിടമാക്കിയിരിക്കുന്നു. മനുഷ്യപുത്രനായതുകൊണ്ട് വിധികർത്താവാകുവാനുള്ള അധികാരവും അവന് കൊടുത്തിരിക്കുന്നു. നിങ്ങൾ ഇതിൽ വിസ്മയിക്കേണ്ട. എന്തുകൊണ്ടെന്നാൽ കല്ലറയിലുള്ളവർ അവന്റെ ശബ്ദം കേൾക്കുന്ന സമയം വരുന്നു. അപ്പോൾ നന്മ ചെയ്തവ ജീവന്റെ ഉയർപ്പിനും തിന്മ ചെയ്തവ വിധിയുടെ ഉയർപ്പിനുമായി പുറത്തു വരും. സ്നേഹമുള്ള കുടുംബാംഗങ്ങളെ, പ്രിയമുള്ള സഹോദര വൈദികരെ, മിത്രാദികളായിട്ട് ഈ സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ട് സംരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് എത്തിയിരിക്കുന്നവരെ, ഓൺലൈനിലൂടെ പങ്കെടുത്തുകൊണ്ട് സംരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ, ദൈവം നൽകിയ 103 വർഷങ്ങള് അനുഗ്രഹപ്രദമായിട്ട് പൂർത്തീകരിച്ച് ദൈവത്തിന്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോയിരിക്കുന്ന സംരക്ഷിക്ക് തമ്പുരാൻ നിത്യതയുടെ ഭവനത്തില് തമ്പുരാനോടൊപ്പമുള്ള വാസം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഇടവകയിലും ഈ തറവാട്ടിലും നമുക്കേറെ പ്രിയപ്പെട്ടവളായിരുന്നു. ഇതും അതുകൊണ്ട് തന്നെയാണ് തന്റെ വിശ്വാസവും ദൈവത്തിലുള്ള അകമഴിഞ്ഞ ആശ്രയബോധവും സഹോദരരോടുള്ള, കുടുംബങ്ങളോടുള്ള, മറ്റുള്ളവരോടുള്ള സ്നേഹവും പ്രകടമാക്കിക്കൊണ്ട് തന്റെ 103 വർഷങ്ങള് ചെലവിട്ടു. ദൈവം ദീർഘായുസ് അമ്മച്ചിക്ക് പ്രദാനം ചെയ്തു. ദൈവത്തിന്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ അമ്മച്ചിയുടെ ജീവിതത്തിലേക്ക് നാം ഒന്ന് എത്തി നോക്കുമ്പോൾ
നമുക്കേറെ മനസ്സിലാക്കുവാൻ കഴിവുള്ള ചില ചിന്തകൾ പങ്കുവയ്ക്കട്ടെ. ഒന്നാമത്തെ കാര്യം, 9 മക്കള് ഈ അമ്മച്ചിക്ക് ഈ കുടുംബത്തില് ഉണ്ട്. 9 മക്കളെയും വളർത്തുവാനും അവരെ ഏറ്റവും നല്ല നിലയിലേക്ക് എത്തിക്കുവാനും അമ്മച്ചിയുടെ അച്ഛനോടുകൂടെ ചേർന്ന് നിന്നുകൊണ്ടുള്ള കഠിനാധ്വാനം എടുത്തു പറയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, ഞാൻ ഇന്ന് ഈ തിരുക്കർമ്മത്തിന് പങ്കെടുക്കാനായിട്ട് വന്നിരിക്കുന്നതും അതുപോലെ തന്നെ അഭിമന്യ കരിയപ്പിതാവ് നേരത്തെ വന്ന് ഒപ്പീസ് ചെല്ലിയതും ഇന്ന് വാണിയപ്പുരപ്പിതാവ് പള്ളിയിലെ തിരുക്കർമ്മങ്ങളിൽ കർമ്മീയത്വം വഹിക്കുന്നതിനുമൊക്കെ കാരണം നമ്മുടെ 8-ാമത്തെ മകനായിട്ടുള്ള ശ്രീ തോമസ് സഭയുടെ TNUW ഡയറക്ടറായിട്ട് പൗരസ്ത്യ സഭകൾക്കുള്ള ഉപവിപ്രവർത്തനങ്ങളുടെ കാര്യക്ഷമമായിട്ടുള്ള നേതൃത്വം നൽകുന്നു എന്നുള്ളതാണ്. ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് TNUW ഇന്ത്യയുടെ ഉത്തരവാദിത്വം വഹിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ ഏറെ വിലമതിക്കപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഈ കുടുംബം കരവട്ടുകര ഇടവകയോടും കലാകാലങ്ങളിലുള്ള വിജ്ഞാനിച്ചന്മാരോടും ഇവിടെയുള്ള ചാരിറ്റബിൾ പ്രവർത്തനങ്ങളോടും ഒക്കെ നല്ല സഹകരണമാണ് കാഴ്ചവെക്കുന്നത്. ഇതിനൊക്കെ പ്രചോദനവും പ്രോത്സാഹനവും നൽകിയത് അമ്മച്ചിയുടെ ജീവിത മാതൃകയാണ്. ഇന്ന് ബഹുമാനപ്പെട്ട ദേവദാസിനായിട്ടുള്ള കന്യൂസ് സിസ്റ്റേഴ്സിന്റെ 24-ാം ചരമവാർഷിക ദിനവും കൂടിയാണ്. അദ്ദേഹം തന്റെ ഡയറി കുറിപ്പുകളിൽ ഒരു സംഭവം പറയുന്നുണ്ട്. 4 പുരോഹിതര് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിശുദ്ധ ഗ്രന്ഥ വ്യാഖ്യാനം ഏതാണ്, വിവർത്തനം ഏതാണ് എന്ന് പരസ്പരം പങ്കുവയ്ക്കുക. ഒരു പുരോഹിതം പറഞ്ഞു സെന്റ് ജെയിംസ് വെർഷൻ ആണ്, മറ്റൊരാൾ പറഞ്ഞു റിവൈസ്ഡ് എഡിഷൻ ആണ്, മറ്റൊരാൾ പറഞ്ഞു മൊഫാത്തെ എഡിഷൻ ആണ്. 4-ാമത്തെ പുരോഹിതം പറഞ്ഞത് ഇറ്റ് ഈസ് എ ട്രാൻസ്ലേഷൻ ഓഫ് മൈ മദർ, ഐ പ്രിഫർ ദ ട്രാൻസ്ലേഷൻ ഓഫ് മൈ മദർ. എന്റെ അമ്മ എനിക്ക് വിശുദ്ധ ഗ്രന്ഥം വിവർത്തനം ചെയ്ത് തന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിവർത്തന ഗ്രന്ഥം. കാരണവും ആ പുരോഹിതം പറഞ്ഞു മൈ മദർ ഹാസ് ട്രാൻസ്ലേറ്റഡ് ദ വേർഡ് ഓഫ് ഗോഡ് ഇൻ ടു ഹെർ ലൈഫ് ആൻഡ് എക്സ്പ്രസ് ഇറ്റ് ടു അവർ ലൈഫ്. ഈ അമ്മച്ചി തിരുവചനങ്ങള് തന്റെ ജീവിതത്തിൽ പകർത്തി ആ ജീവിതം ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ആ വിവർത്തനമാണ് അമ്മച്ചി ജീവിതത്തിലൂടെ തങ്ങൾക്ക് കാണിച്ചു തന്ന വിവർത്തനമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. നീ 9 മക്കളോടും അവരുടെ കുടുംബാംഗങ്ങളോടും പെരക്കിടാവായിട്ടുള്ള ബഹുമാനപ്പെട്ട ആൻസനച്ഛൻ ഇവിടെയുണ്ട് അച്ഛനോടുമൊക്കെ ചോദിച്ചാല് ഈ അമ്മച്ചി തന്റെ ജീവിതത്തില് ദൈവവചനം എത്രമാത്രം ആഴമേറിയ വിധത്തില് ജീവിതത്തിൽ പകർത്തി ആ പകർത്തിയതാണ് മക്കൾക്കും മരുമക്കൾക്കും പെരക്കിടാങ്ങൾക്കും ഒക്കെ പകർന്നു കൊടുത്തത്. അതാണ് അവരുടെ ജീവിതത്തിൽ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ പ്രചോദനം നൽകിയത്. ഇന്ന് ഈ അമ്മച്ചിക്ക് അന്ത്യ അഭിവാദനങ്ങൾ നമ്മൾ അർപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്കും കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ് തിരുവചനം. അത് വായിക്കുക മാത്രമല്ല, അത് ജീവിതത്തിൽ പകർത്തുകയും ആ ജീവിതത്തിൽ പകർത്തിയ വചനം മറ്റുള്ളവർക്ക് പങ്കുവെക്കുകയും ചെയ്യുക. ഈ അമ്മച്ചിയുടെ ജീവിതത്തിൽ കാണിച്ചു തന്ന മാതൃകയും അത് തന്നെയാണ്.
ഈ അമ്മച്ചി 9 മക്കളെ വളർത്തുവാനായിട്ടുള്ള ഉത്തരവാദിത്വം എടുത്തത് ഈ ചൈതന്യത്തിന്റെ പേരിലാണ്. ഉത്തരവാദിത്വപൂർണമായ മാതൃത്വം നിർവഹിക്കാനായിട്ട് ഈ അമ്മച്ചി കഷ്ടതകളെ സഹിച്ചു. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഒന്ന് രണ്ട് മക്കളും മതി എന്ന് ചിന്തിക്കുന്ന ഒരു സമയത്താണ് ഈ അമ്മച്ചിയുടെ ജീവിതം നമുക്കൊക്കെ ഒരു വെല്ലുവിളിയായിട്ട് മുന്നിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അടുത്ത തലമുറയ്ക്ക് രൂപം കൊടുക്കാനായിട്ട് കടപ്പെട്ടവരാണ് ഓരോ ദമ്പതിയും എന്നുള്ള ബോധ്യത്തോടുകൂടെ തിരുവചനത്തിന്റെ വെളിച്ചത്തില് സ്നേഹവും ആർദ്രതയും വിശ്വസ്തതയും നന്മയും ക്ഷമയും ഒക്കെ പ്രകടമാക്കുവാനും വചനം വിവക്ഷിക്കുന്ന വിധത്തില് ജീവിതത്തിൽ അത് പകർത്തുവാനും നമുക്കൊക്കെ പരിശ്രമിക്കാം. ഈ അവസരത്തില് മെച്ചിയുടെ വെർപാടില് ദുഃഖിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും മക്കള് ശ്രീ ജോസ് ദൈവത്തിന്റെ തിരുസന്നിധിയിലേക്ക് അദ്ദേഹം വിളിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടും അതോടൊപ്പം തന്നെ ശ്രീമതി എലമ്മ, ശ്രീ പൗലോസ്, ശ്രീ ജോണി, ശ്രീ പവിയാനോസ്, ശ്രീമതി മേരി, ശ്രീമതി റോസി, ശ്രീ തോമാസ്, ശ്രീമതി കൊച്ചു ദേവസ്യ എന്നിവരോടും അവരുടെ കുടുംബാംഗങ്ങളോടും പെരക്കിടാങ്ങളോടൊക്കെ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. വളരെ പ്രത്യേകമായിട്ട് CNEW ഭാഗത്തിലെ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്ന ശ്രീ തോമാസിനോടുള്ള സ്നേഹവും അനുശോചനവും പ്രാർത്ഥനയും അറിയിക്കട്ടെ. നമുക്ക് തുടർന്നും അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിത്യജയുടെ ഭവനത്തില് തമ്പുരാനോടൊപ്പം വസിക്കാനായിട്ട് ഈ ജീവിതത്തിലായിരുന്നപ്പോഴും ചെയ്ത നന്മ പ്രവൃത്തികൾ സഹായകരമാകട്ടെ. അങ്ങനെ തമ്പുരാനോടൊപ്പമുള്ള ഇരിപ്പിടം നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് തുടർന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമുക്കെല്ലാവർക്കും എല്ലാവർക്കും ഭക്തിയോടെ കൂടെ നിന്ന് കർത്താവേ ആത്മാവിനോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്നേഹത്താൽ ഞങ്ങളെ സൃഷ്ടിക്കുകയും അതുല്യമായി ഉണയാൽ ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്ത മിസ്സിഹായി അംഗീകൽപ്പനയായി ലോകം വിട്ടു പുറപ്പെടുന്ന ഈ ആത്മാവിന് നിത്യാനന്ദത്തിന്റെ മകത്ത് സുരക്ഷിതമായിരിക്കുവാൻ അങ്ങേ പരിശുദ്ധന്മാരെ നിയോഗിക്കണമെന്ന് അങ്ങനെയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. താങ്കൾ അമൂല്യമായ രക്തം ചെന്ന് രക്ഷിച്ച് ഈ ആത്മാവിന്റെ അപരാധങ്ങളും കടങ്ങളും ക്ഷമിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. താനും വഴി മനുഷ്യവർഗത്തിന് പ്രതീക്ഷയും ചരണവും പ്രദാനം ചെയ്ത മിസ്സിഹായി വിദ്യാഭ്യാസത്തിൽ അങ്ങേ മഹത്വത്തിന് പകയായി ആത്മാവിനെ പ്രകാശിപ്പിക്കുകയും സ്വർഗരാജ്യാവകാശിയാക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വേണ്ടി ദാസന്റെ മരണത്തിൽ സ്വയം കണ്ണു നേർച്ചന്റെ മിസ്സിഹായി കരയുന്നവരുടെ കണ്ണുനീർ തുടക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണാനിധിയും പാപം കൊടുക്കുന്നവരുമായ മിസ്സിഹായി അംഗദാസിയുടെ പാപങ്ങൾ പെറുക്കുകയും കുടുംബങ്ങളെയും ചർച്ചക്കാരെയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശ്വാസ പ്രമാണം ഞങ്ങൾ അനുഗമിക്കുകയും നിന്റെ ആദ്യം ഞങ്ങൾ പാവങ്ങൾ വായിച്ചുള്ള ചെയ്യും മറാകട്ടെ. നിന്റെ മകനെയും ആശ്രയത്വത്തിനാക്കി ഞാൻ സഹായിക്കും മറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാദനം പിതാവുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സുഗ്രഹനാകുന്നു. ഞങ്ങളെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവനെയും മരണത്തിന്റെയും നാദനം പിതാവുപുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. അന്നൊരു ദിവസം ബേസനിയായിൽ സോദരിമാരാം മർത്താമറിയം ചുടുകണ്ണീരും
വീട്ടിലിരുന്നു അന്നൊരു ദിവസം ബേസനിയായി സോദരിമാരാം ഭർത്താമറിയം ചുടുകണ്ണീരും വീട്ടിലിരുന്നു മരണമടഞ്ഞൊരു സോദരനെയും ചിന്തിച്ചഴലിൽ നെടുവിൽ പെട്ടു കരഞ്ഞു കരഞ്ഞ കണ്ണുക താണു അന്നൊരു ദിവസം ഹേസനയായി സോദരിമാരാ ഭർത്താമറിയം ചുടു കണ്ണീരും വീട്ടിയിരുന്നു ജീവനുയിലും ഞാനാകുന്നു കരയൊരു ദൈവം കരുണയുടന്തികമാർന്നകിലേശൻ ശാന്തി കൊഴിഞ്ഞു അന്നൊരു ദിവസം ദർശനിയായി സോദരിമാരാ ഭർത്താമറിയം ചുടു കണ്ണീരും വീട്ടിയിടുന്നു ഞാൻ നല്ലവണ്ണ യുദ്ധം ചെയ്തു ഞാൻ എന്റെ യോട്ടം പൂർത്തിയാക്കി എന്റെ വിശ്വാസം ഞാൻ സംരക്ഷിച്ചു അതിനാൽ നീതിയുടേനായ അധിപനായ കർത്താവ് നീതി ദിവസം നീതിയുടെ മുടി എന്നെ അണയിക്കുമാറാകട്ടെ വിശ്വസ്തരായ ഭർത്തേർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട നിത്യാനന്ദത്തിലേക്ക് ദൈവം ഈ അമ്മച്ചിയെ പ്രവേശിപ്പിക്കുമാറാകട്ടെ സ്നേഹമുള്ളവരെ നമ്മുടെ ഈ ഭവനത്തിലെ ശുശ്രൂഷകളെ സമാപിച്ചു ഈ അമ്മച്ചിയുടെ അനുസ്മരണ പ്രാർത്ഥനാ ദിനമായി അടുത്ത് വരുന്ന ചൊവ്വാഴ്ച രാവിലെ 10:30 ആദ്യം ചേച്ചി വിളിച്ചിരുന്നു അപ്പൊ ഞാൻ പിതാവ് പറഞ്ഞപ്പോ പെട്ടെന്ന് ഓർത്തില്ല ഇപ്പൊ ചെന്നിട്ട് തിരക്കുന്നു പിന്നെ അവിടെ വന്നാൽ പിന്നെ എന്തായാലും ലേറ്റ് ആവും ആ ചേച്ചി ടീച്ചറുടെ വീട്ടിലൊക്കെ പോകണമെന്ന് പറഞ്ഞിരുന്നു പിതാവെ നമ്മുടെ സെന്റ് ജോസഫ്സിൽ പഠിപ്പിച്ചിരുന്ന ഒരു ചേച്ചി ടീച്ചറുണ്ട് ഓക്കെ പിതാവെ അപ്പൊ ഒന്ന് പിന്നെ കേൾക്കണം ഓക്കെ ഓക്കെ താങ്ക് യു
സെറ്റ് പറ്റും സ്റ്റാൻഡിൽ കുടിക്കാൻ ദൈവത്തിന്റെ ഭവനമേ ഞാൻ നിന്നോട് യാത്ര പറയുന്നു, അമ്മദീസ വഴി എന്നെ വിശദീകരിക്കുകയും
പിതാക്കന്മാരും അഗ്നിയെ ഭയങ്കരമായും പുരോഹിതന്മാരും ദൈവജനങ്ങളാൽ എന്റെ ആത്മാവിന് പോഷണം നൽകിയ നിങ്ങളോടും ഞാൻ യാത്ര പറയുന്നു. ഞാൻ നിങ്ങളിൽ നിന്ന് കടന്നു പോകുന്നതെങ്കിലും എന്റെ സ്നേഹം എന്നും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. സ്വർഗരാജ്യത്തിൽ നാം ഒരുമിക്കുന്നത് വരെ നിങ്ങൾ എനിക്ക് വേണ്ടിയേ പ്രാർത്ഥിക്കണമേ. പുനരുദ്ധാനവും ജീവനും എന്ന് അരുളി ചെയ്തുകൊണ്ട് എൻ്റെ ഭൗമിക ജീവിതത്തിൻ്റെ അവസാനം പാടുപീഡകൾ ഏറ്റെടുത്ത് മരിച്ച്
സ്വർഗത്തിലേക്ക് ആരോഹിതനായ ഈശോയുടെ സന്നിധിയിലേക്കാണ് ഓരോ വിശ്വാസിയും മരണം വഴി കടന്നുപോകുന്നത് എന്ന ഉറപ്പായ വിശ്വാസം നാം പുലർത്തുകയാണ്. അങ്ങനെ ഈ ഭൂമിയിൽ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെല്ലാം, പ്രത്യേകിച്ചും ഒരു വീട്ടമ്മയുടേതായ ഉത്തരവാദിത്തങ്ങളെല്ലാം വിശ്വസ്തയോടുകൂടി നിർവഹിച്ച ശേഷമാണ് ദീർഘകാലം ഈ ഭൂമിയിൽ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച ശേഷം ഈ അമ്മച്ചി കടന്നുപോകുന്നത്. ഈ അമ്മയുടെ മക്കളിലൂടെയാണ് കൂടുതൽ ആളുകളും ഈ അമ്മയെയും കുടുംബത്തെയും അറിയുവാൻ ഇടവന്നിട്ടുള്ളത്. ഒരു മകൻ എം എൽ തോമസ് എന്ന പേരുള്ള മകൻ സിറോ മലബാർ സഭയുടെ കേന്ദ്ര കാര്യാലയത്തിൽ അവിടെയുള്ള ഒരു ഫണ്ടിംഗ് ഏജൻസിയുടെ സീനിയർ ഡബ്ല്യുയുടെ ഡയറക്ടറായി വളരെ വർഷങ്ങളായി സുദീർഘമായി സേവനം ചെയ്തു വരികയാണ്. സഭയുടെ കേന്ദ്ര കാര്യാലയത്തിന്റെ ക്യാമ്പസിലുള്ള ഈ ഓഫീസുമായി സഭയിലെ പിതാക്കന്മാരും വൈദികരും സന്യാസിനികളും സെമിനേരി അധികൃതരും എല്ലാം എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അർഹരായ ആളുകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിൽ ശ്രീ തോമസ് സാർ ചെയ്തു വരുന്ന ശ്രദ്ധയെയും ഉത്സാഹത്തെയും സഭയുടെ പേരിൽ ഞാൻ നന്ദിപൂർവ്വം അനുസ്മരിക്കുകയാണ്. സഭയുടെ പിതാവും തലവനുമായ ഇവനിയ കർദിനാൾ ജോർജ് അലഞ്ചേരി പിതാവിന്റെയും പിതാവിനോട് ഒരുമിച്ച് ആ ഭവനത്തിൽ ശുശ്രൂഷ ചെയ്തു വരുന്ന ബഹുമാനപ്പെട്ട വൈദികരുടെയും സന്യാസിനിമാരുടെയും ശ്രീ തോമസ് സാറിന്റെ ശുശ്രൂഷയുടെ ആ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരുടെയും പേരിൽ ഞങ്ങൾ അനുശോചനം അറിയിച്ച് പ്രാർത്ഥിക്കുകയാണ്. എമ്മച്ചിയുടെ മറ്റു മക്കളും തങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള മേഖലകളിൽ പ്രത്യേകമായി ശംശബാധ രൂപതയിൽ നിന്ന് ഇവിടെ രണ്ടു മൂന്ന് വൈദികരെ എത്തിയിട്ടുണ്ട്. അങ്ങനെ മിഷൻ മേഖലകളിൽ അവർ ജോലിക്കായി പോയ സന്ദർഭങ്ങളിലും അവിടെയുള്ള വിശ്വാസ സമൂഹത്തോട് ചേർന്ന് ജീവിക്കാൻ അവരുടെ സുവിശേഷം അറിയിക്കാൻ ഇവരെല്ലാവരും കാണിക്കുന്ന താല്പര്യത്തെ ഞാൻ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. ഇവിടെ സന്നിഗ്ധരായിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഞാൻ ഈ മക്കളെ എല്ലാം നന്ദിയോടുകൂടി ഓർക്കുകയും നിങ്ങൾക്ക് ശരിയായ വിശ്വാസ പരിശീലനം നൽകിയ നിങ്ങളെ കഠിനാധ്വാനം ചെയ്ത് വളർത്തിയ ഈ അമ്മയെ ദൈവം നിത്യ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുക. കർത്താവേ, നിന്റെ ദാസിയുടെ ആത്മാവിനെ നീതിമാന്മാരുടെ രാജ്യത്ത് പ്രവേശിപ്പിക്കണമേ. മണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിക്കുകയും അവനെ മരണവിധേയനാക്കുകയും ചെയ്യുന്ന ദൈവമേ, നിന്റെ വിശുദ്ധന്മാർ വിശ്രമം കൊള്ളുന്ന കപടം എത്ര മനോഹരമാകുന്നു. വിശുദ്ധമാമോദീസായൽ മുദ്രിതവും പരിശുദ്ധ കുർബാനയാൽ പരിപുഷ്ടവും വിശുദ്ധ തൈലത്താൽ അഭിഷിക്തവുമായ ഈ ശരീരത്തിന് നിന്റെ ദൈവം തന്നെ രണ്ടാമത്തെ ആഗമനം വരെ വിശ്രമം നൽകേണ്ട കപടം നീ വക്രീകരിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനം പിതാമത്തിന് പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നീക്കും. സ്വപ്പാ കൊണ്ട് നീ എന്നെ തളിക്കുക, ഞാൻ നിർമ്മലനാകും. അതിൽ എന്നെ കഴിയുക, ഞാൻ മറ്റിനേക്കാൾ വെണ്മയുള്ളവനാകും. മനുഷ്യ നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്ന് അരുളിച്ചേര സ്ഥലത്തിന്റെ നാഥനായ ദൈവം നിന്നെ ഉയർപ്പിന്റെ മഹത്വത്തോടുകൂടെ അവസാന ദിവസം തന്റെ വലതുഭാഗത്ത് നിർത്തട്ടെ.
നീ സ്വീകരിച്ച വിശുദ്ധ കുദാശകളത്തിന് ദൈവത്തിന്റെ ന്യായാസനത്തിനെ സഹായിക്കട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവിന്റെ പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നീക്കും മനുഷ്യ നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക. പാപിനിക്ക് പ്രതി കൊടുത്ത് അവളെ ശുദ്ധീകരിച്ചു കർത്താവേ. നിന്നെ നിലനിർത്താൻ ഭരിച്ചവരെ ശുദ്ധീകരിക്കണമേ. മാനാക്കന്മാരോടുകൂടെ സ്വർഗത്തിൽ നിന്നെ സ്തുതിക്കുവാൻ അവരെ യോഗ്യരാക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ മരിച്ചവരെ ഉയർപ്പിക്കുന്നവനും അവർക്ക് നെറ്റി ആശ്വാസം കൊടുക്കുന്നവനുമായ കർത്താവേ, ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര. സംഗീതം നിന്നെ വിളിക്കട്ടെ, മഗ്ദല മറിയ മണിഞ്ഞൊരുവൻ മഹിമാർജുതിയോടെ. സംഗീതം നിന്നെ വിളിക്കട്ടെ, മക്കള മറിയ മണിഞ്ഞൊരുവൻ മഹിമാർജുതിയോടെ. നിർമ്മല ചരിതകളാം സാറായേശോ ഭക്തയുടും കൂടെ കടശീർദ്ധാനം നിതരാങ്കനി വന്നരുടട്ടെ കർത്താവഖിലേശൻ. ിൽ കാകള സംഗീതം നിന്നെ വിളിക്കട്ടെ, മക്കള മറിയ മണിഞ്ഞൊരു പെൺ മഹിമദ്യുതിയോടെ. ഹൃദയത്തിനി നിങ്ങൾ കഥനം തുടരാതെ രക്ഷാവചനങ്ങൾ കേട്ടു നടന്നിടുവിൻ, പുനരുദ്ധാനം വരുമല്ലോ മരണമുറക്കം താൻ. ിൽ കാകള സംഗീതം നിന്നെ വിളിക്കട്ടെ, മക്കള മറിയ മണിഞ്ഞൊരുവൻ മഹിമാർഗ്യുതിയോടെ. ആശ്രമിയിലേക്ക് നടക്കുന്ന വാക്കയുടെ പോലെ കർത്താവിന് ഞാൻ ചെയ്തു വിളിക്കുന്നു. ദൈവത്തെ ഞാൻ ദാഹിക്കുന്നു, ഞാൻ ഇപ്പോൾ എന്റെ ദൈവത്തെ കാണും. രാവും പകലും ഞാൻ കണ്ണീര് കുടിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ നിന്റെ ദൈവം എവിടെ എന്നവർ നിത്യവും എന്നെ പരിഹസിക്കുന്നു. പരിശുദ്ധാത്മാവിനും സ്തുതി. സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ലാസ്മേ അർപ്പിച്ച കർത്താവേ, ശബ്ദ മഹനീയമായ നിരവധി ദിവസത്തിൽ ദാസിയെ വിളിക്കുകയും നിന്റെ വലതുഭാഗം നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പുറക്കുന്നവൻ കടന്നാഞ്ഞവനും നീതിമാനുമായ വിധി കർത്താവേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. മരിച്ചവരെ നീകരണാപൂർവം ജീവിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ, ആനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ നീതിമാന്മാരോടും വിശുദ്ധരോടും കൂടെ ഉത്കൃഷ്ടമായ ഉയർപ്പം മഹനീയമായ നിത്യജീവനം നൽകി സ്വർഗരാജ്യമാകുന്ന ഓറസ്ലേക്ക് ആളെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടു പോയ മിശിഹായുടെ ഭൗതിക ശരീരത്തിലെ ഈ അംഗത്തെ അനുഗമിക്കുകയും ഈ മൃതസംസ്കാരത്തിൽ സഹകരിച്ച ഇയാളെ ബഹുമാനിക്കുകയും ചെയ്ത നിങ്ങളെല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ കൃപ നിരന്തരം നിങ്ങൾ വിവസിക്കുകയും അവിടുത്തെ കാരുണ്യം നിത്യം നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അഭയങ്കരതാവേ, ഇന്നേ വിഷമസമയത്തും നിറമുമ്മയുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും
ഞങ്ങളോടൊപ്പമായിരിക്കുവാനും അങ്ങ് കാണിച്ച വലിയ മനസ്സിന് പ്രത്യേകം നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ തോമസ് ഫ്ലേപ്പനോടുള്ള സ്നേഹത്തെ പ്രതിയും ബന്ധത്തെ പ്രതിയും ഇവിടെ വരുവാനും ഞങ്ങളോടൊപ്പം ആയിരിക്കുവാനും അമ്മമ്മയുടെ അമ്മമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഇവിടെ വന്നിട്ടുള്ള എല്ലാ മറ്റ് വൈദികർക്കും പ്രത്യേകിച്ചും എല്ലാവരെയും പിതാവിനും മടുവഞ്ചേരി കുടുംബത്തിലെ ഓരോരുത്തരുടെയും പേരിൽ പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. സംസ്കാര ശുശ്രൂഷ സമാപിച്ച് തുടർന്ന് അന്തിമോപചാരം അർപ്പിച്ച് മൃതദേഹം അടക്കം ചെയ്യും. ചേട്ടാ ഇപ്പുറത്തേക്ക് കയറണോ? ഞാൻ ആ ചേട്ടാ ആ ഇല്ല